അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇന്നൊരു അടിപൊളി മെക്സിക്കൻ ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പേരാണ് കൊസഡില. നമുക്ക് ഇതിനുള്ള ടോർട്ടില ബ്രെഡ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ ഉപ്പും ആഡ് ചെയ്ത് 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1/4 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും 1/2 ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് വെള്ളവും ഒഴിച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത മാവിലേക്ക് വീണ്ടും 1/2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് നന്നായി ഒന്ന് വീണ്ടും കുഴച്ചെടുത്ത് ഒരു 2 മണിക്കൂർ നമുക്കൊന്ന് അടച്ച് മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. ഞാനിവിടെ ചിക്കൻ ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തതാണ്. അതിലേക്ക് ഞാനിവിടെ 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് ഞാനിവിടെ ഒരു പിഞ്ച് റെഡ് കളറും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു 1/2 മണിക്കൂർ മാറ്റി വയ്ക്കുക. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത ചിക്കൻ ഇട്ട് കൊടുത്ത് ഒരു 3-4 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം വീണ്ടും അടപ്പ് തുറന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഞാനിവിടെ ഒരു പകുതി ക്യാപ്സിക്കവും ക്യാരറ്റ് അരിഞ്ഞതും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും അടച്ചു വെച്ച് ഒരു 3-5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് മസാല വേണമെങ്കിൽ യൂസ് ചെയ്യുക. ഇനി നമുക്ക് മാവ് ഓരോന്നും ഓരോ ചപ്പാത്തിക്ക് ഉള്ള വലുപ്പത്തിൽ പരത്തിയെടുക്കുക. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് പരത്തി വെച്ച മാവ് മുഴുവൻ 2 സൈഡും ഇനി ബാക്കിയുള്ള ടോർട്ടില ബ്രെഡും ഇതുപോലെ ചുട്ടെടുത്ത് മാറ്റിയേക്കുക. ഇനി നമുക്ക് ഓരോന്നും വീണ്ടും പാനിൽ വെച്ച് 2 സൈഡും നല്ല ക്രിസ്പി ആവുന്നത് വരെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മേലെ ഞാനിവിടെ ഗ്രേറ്റ് ചെയ്ത ചീസ് ആഡ് ചെയ്ത് അതിൻ്റെ മേലെ നേരത്തെ തയ്യാറാക്കിയ മസാലയും ഇട്ട് കൊടുത്ത് അതിൻ്റെ മേലെ വീണ്ടും ചീസ് ആഡ് ചെയ്ത് വേറൊരു ബ്രെഡ് കൊണ്ട് ഇതുപോലെ കവർ ചെയ്ത് ഒരു സൈഡ് നന്നായി മൊരിയുന്നത് വരെ നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഒരു സൈഡ് മൊരിഞ്ഞു വന്നാൽ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ 2 സൈഡും നന്നായി മൊരിയുന്നത് വരെ പാനിൽ വെച്ച് കുക്ക് ചെയ്യുക. നമ്മുടെ ചീസൊക്കെ നന്നായി മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.